ഹലോ കൂട്ടുകാരെ, നമസ്കാരം. ഇന്ന് നല്ലൊരു ചിക്കൻ ഫ്രൈ ഉണ്ടാക്കാനാണ്. അത് നല്ലൊരു ചിക്കൻ എടുത്തിട്ട് 1 കിലോ 1.5 കിലോ വരുന്നൊരു ചിക്കൻ എടുത്തിട്ട് നന്നായിട്ട് ചെറുതായി കട്ട് ചെയ്ത് നല്ല വെള്ളത്തിൽ വാഷ് ചെയ്തെടുക്കും. പല പ്രാവശ്യം വാഷ് ചെയ്തെടുത്ത് വെള്ളം വാർത്ത് വയ്ക്കണം. നന്നായിട്ട് വാഷ് ചെയ്തതിന് ശേഷം നമ്മൾ വെള്ളം വാർത്ത് വെച്ച് അതിൽ മസാല പുരട്ടി നമ്മൾ ഫ്രൈ ചെയ്യുന്നു. സ്പെഷ്യൽ ചിക്കൻ തന്നെയാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യുമെന്നുള്ള പ്രതീക്ഷയിൽ നമ്മൾ ചിക്കൻ്റെ റെസിപ്പി ഞാൻ പറഞ്ഞേക്കാം. അപ്പോൾ ചിക്കൻ ഫ്രൈ ചെയ്യാനായിട്ട് നമ്മൾ നന്നായിട്ട് വാഷ് ചെയ്യുന്നുള്ള പ്രത്യേകതയാണ്. ചിക്കൻ വാഷ് ചെയ്യണം. ചിക്കനിൽ നന്നായിട്ട് നല്ല അഴുക്ക് കംപ്ലീറ്റ് ചോര എല്ലാം പോയതിന് ശേഷം നമ്മൾ വെള്ളം വാർത്ത് വെച്ചതിന് ശേഷം നമ്മൾ മാരിനേഷൻ ഇടുന്നതാണ്. ഇപ്പോൾ നമ്മൾ അവസാന ഘട്ടം വാഷ് ചെയ്ത് വെള്ളമൊക്കെ വാർന്ന് പോയി വെച്ചു. ഇതിന് ശേഷം നമ്മൾ മാരിനേഡ് തയ്യാറാക്കുകയാണ്. അതിന് വേണ്ടിയിട്ട് നമ്മൾ പച്ചമുളക്, വെളുത്തുള്ളി, അല്പം ഇഞ്ചി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, ഏകദേശം ഒരു 10-15 ഗ്രാം വീതം വരാവുന്ന രീതിയിലാണ് നമ്മൾ എല്ലാം എടുത്തിരിക്കുന്നത്. ഇഞ്ചി, പച്ചമുളക്, ഇങ്ങനത്തെ സാധനങ്ങളെല്ലാം നമ്മൾ ഇട്ടിട്ട് അല്പം പെരിഞ്ജീരകം ഞാൻ ഹോൾ പെരിഞ്ജീരകമാണ് ഇട്ടുന്നത്, വറുത്തിട്ടില്ല. ഹോൾ പെരിഞ്ജീരകം ഇടുന്നു. അത് നല്ല ഫ്ലേവർ കിട്ടാനായിട്ട് പെരിഞ്ജീരകം ഒരു കേരള സ്റ്റൈൽ ടച്ചോട് കൂടിയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. പിന്നെ മുളക് പൊടി ഞാൻ അല്പം അധികം ഇടുന്നുണ്ട്. കാശ്മീരി ചില്ലി പൗഡറാണ് ഞാൻ 3 സ്പൂണ് ചില്ലി പൗഡർ ഉപയോഗിക്കുന്നുണ്ട്. അല്പം കൂടുതൽ ഇടുന്നുണ്ട്. നല്ല അല്പം മഞ്ഞൾപ്പൊടി, കുറച്ച് മല്ലിപ്പൊടി, 1 സ്പൂണ് മഞ്ഞൾപ്പൊടിയാണ് നമ്മൾ ഉപയോഗിക്കുന്നുള്ളൂ. പിന്നെ അത് നല്ല കളറ് കിട്ടാൻ വേണ്ടി പലരും കളറൊക്കെ ചേർക്കുന്നുണ്ട്. നമ്മൾ കളറൊന്നും ചേർക്കണില്ല. നമ്മൾ നാച്ചുറൽ കളർ മാത്രമേ ഉള്ളൂ. 1 സ്പൂണ് ക്രഷ് പെപ്പർ, ബ്ലാക്ക് പെപ്പർ, മല്ലിപ്പൊടി 2 സ്പൂണ്, സീ സാൾട്ട്, 1 ലെമൺ നമ്മൾ സ്ക്യൂസ് ചെയ്തിട്ട് ലെമണും കുറച്ച് വെളിച്ചെണ്ണ കൂടി ഇട്ട് അടിച്ച് നമ്മൾ സ്മൂത്ത് പേസ്റ്റ് ആക്കിയതിന് ശേഷം വേപ്പിലും കൂടി ഇട്ട് സ്മൂത്ത് ആയതിന് ശേഷം നമ്മളത് മസാല പുരട്ടി വയ്ക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ മസാല പുരട്ടാനുള്ള ചിക്കൻ വെള്ളമൊക്കെ വാർന്നു പോയി നല്ല മസാല പുരട്ടാനായിട്ട് റെഡി ആയിരിക്കുകയാണ്. നമ്മൾ അരച്ച മസാല ഇതിൽ നമ്മൾ മിക്സ് ചെയ്ത് വയ്ക്കും. നമുക്ക് കളറിന് വേണമെങ്കിൽ കാശ്മീരി ചില്ലി പൗഡർ ഉപയോഗിക്കുന്നു. ചിലർ നിറം കൂടുതൽ റെഡ് കളർ വേണമെങ്കിൽ നിങ്ങൾക്ക് കളർ ചേർക്കാം. എന്തായാലും തീർച്ചയായും ഈ റെസിപ്പി നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായം കൂടി തീർച്ചയായും നിങ്ങൾ പറയണം. നമ്മൾ അല്പം എരിവ് കൂടിയുള്ള ഒരു ചിക്കനാണ്. അതിനുവേണ്ടി നമ്മൾ കുറച്ച് ക്രഷ്ഡ് ചില്ലും കൂടി ഇതിലിടുന്നുണ്ട്. നമ്മൾ അരച്ച മസാല നല്ല സ്മെല്ലുണ്ട്. ആ അരച്ച മസാല നമ്മൾ ഇതിലെല്ലാം നന്നായിട്ട് അപ്ലൈ ചെയ്ത് വെച്ച് ഒരു 5-6 മണിക്കൂർ ഇരുന്നാൽ അത്രയേ നല്ല ഉള്ളിൽ മസാലയൊക്കെ കയറി നല്ല ടേസ്റ്റാവും. ഒരു നാടൻ ചിക്കൻ ഫ്രൈയുടെ നല്ല എല്ലാ തരത്തിലുള്ള മാരിനേഷനാണ് നമ്മൾ ഇടുന്നത്. ഗരം മസാല ഒന്നും നമ്മൾ ഉപയോഗിക്കുന്നില്ല. ഗരം മസാല ആവശ്യം കൊണ്ട് തോന്നുന്നില്ല. നമ്മൾ പെരിഞ്ജീരക പൊടിയാണ് നമ്മൾ ഇട്ടുന്നത്. ഇനി മസാല നിങ്ങൾക്ക് കുറവുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ മസാല ഇടാം. ഞാൻ ആവശ്യത്തിനുള്ള ഇതാണ് നമ്മൾ 1.5 കിലോ വരാവുന്ന ചിക്കന് നമ്മൾ ഇടാവുന്ന മസാല ഇതാണ്. തീർച്ചയായും നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വറക്കാൻ നേരത്ത് മാത്രമാണ് നമ്മൾ കുറച്ച് അരിപ്പൊടി ഇടുന്നത്. നമ്മൾ ഒരു 4 മണിക്കൂർ 5 മണിക്കൂറായി നമ്മൾ മാരിനേഷൻ കഴിഞ്ഞിട്ട് നമ്മൾ ഒരു 1/2 കപ്പ് റൈസ് ഫ്ലോർ ഞാൻ എടുക്കുന്നുണ്ട്. ഇത് നമുക്ക് വറക്കാനായിട്ട് ചിക്കൻ വറക്കാനായിട്ട് റെഡിയാക്കുകയാണ്. അതിൽ കുറച്ച് ക്രഷ്ഡ് റെഡ് ചില്ലി, ചുവന്ന മുളകിൻ്റെ കുറച്ച് ക്രഷ് ചെയ്തിട്ടുണ്ട്, അതിടുന്നു. അതിന് ശേഷം നമ്മൾ കുറച്ച് കറി ലീവ്സും 1 മുട്ടയും എല്ലാം ചേർത്ത് കറി ലീവ്സും 1 മുട്ടയും കൂടി നമ്മൾ ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് നമ്മുടെ റെഡിയായിരിക്കുന്ന ചിക്കൻ മാരിനേഷൻ ഇതിലിട്ടതിന് ശേഷം നമ്മൾ മിക്സ് ചെയ്ത് ഫ്രൈ ചെയ്യും. ഒരു നാടൻ നല്ല ക്രിസ്പി ആയിട്ടുള്ള നല്ല ഫ്ലേവറും ഉള്ള നല്ല ശുദ്ധമായ വെളിച്ചെണ്ണയിൽ നമ്മൾ വാർത്തെടുക്കണം. നമ്മൾ ഉപ്പ് പോരായിക്കുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് ഉപ്പും കൂടി ഇടാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ റൈസ് ഫ്ലോറിനും മാത്രമുള്ള ഉപ്പിട്ടാൽ മതി. ബാക്കിയുള്ള ഉപ്പ് നമ്മൾ മുന്നിച്ച് ഇട്ട് വെച്ചിട്ടുണ്ട്. അതെല്ലാം നമ്മൾ എല്ലാം ചേർത്തു
അല്പം പെപ്പറും കൂടി നമ്മൾ ചേർക്കുന്നുണ്ട് കേട്ടോ. പെപ്പർ കുറവായതുകൊണ്ട് ഇത് ഒരു എഗ്ഗ് മതി കേട്ടോ. ഒരു എഗ്ഗ് ചെറിയൊരു കുട്ടിങ്ങിന് വേണ്ടി നമ്മൾ ഒരു എഗ്ഗ് മാത്രമേ അതിൽ ചേർക്കുന്നുള്ളൂ. അപ്പോൾ നമ്മുടെ റൈസ് ഫ്ലോർ മിക്സർ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ച ചില്ലറിൽ വെച്ച് നമ്മുടെ ഫ്രിഡ്ജിൽ വെച്ചിരിക്കുന്ന ചിക്കൻ ഇട്ട് ഒന്ന് മസാല പരട്ടി നമ്മൾ ഫ്രൈ ചെയ്യും. അതിന് ആ ചിക്കൻ റെഡിയാണ്. നമ്മൾ ചിക്കൻ ഇതിലെല്ലാം മിക്സ് ചെയ്തിട്ട് നമ്മൾ നല്ല വെളിച്ചെണ്ണയിൽ നമ്മൾ വറുത്തെടുക്കും. കളറ് ചേർക്കണില്ല, ആർട്ടിഫിഷ്യലായിട്ട് നമ്മളൊന്നും ചേർക്കുന്നില്ല. നമ്മൾ വീട്ടിലുള്ള മസാല മാത്രമേ നമ്മൾ ചേർക്കുന്നുള്ളൂ. അതിന് വേണ്ടി നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ച് നമ്മൾ ചിക്കൻ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ചിക്കൻ്റെ എല്ലാ ഭാഗത്തും റൈസ് ഫ്ലോറും നമ്മൾ ചേർത്ത മിക്സറെല്ലാം റെഡി ആയിട്ടുണ്ടെന്ന് ഉറപ്പ് വരുത്തണം. ഒരു മിക്സ് ചെയ്തതിന് ശേഷം അധികം നേരം വയ്ക്കേണ്ടതില്ല. ഒരു അരമണിക്കൂർ കഴിഞ്ഞ് നമ്മൾ മാരിനേറ്റ് ചെയ്ത ചിക്കൻ നമ്മൾ ഫ്രൈ ചെയ്യണം. ഓയിൽ ഒരു ആവശ്യത്തിന് ചൂടായി, ഓവർ ചൂടാകാതെ ശ്രദ്ധിക്കണം. ആവശ്യത്തിന് വേണ്ടിയുള്ള ചൂടുണ്ടാവും വേണം. ചിക്കൻ പുറം നല്ല ക്രിസ്പിയും ഉള്ളിൽ നല്ല സോഫ്റ്റ് ആയിരിക്കണം, കുക്കാവും വേണം. അതിനുവേണ്ടി ഞാൻ ചെറിയ ചിക്കൻ പീസുകളാക്കിയാണ് ഞാൻ കട്ട് ചെയ്തിരിക്കുന്നത്. കറിക്ക് ഉപയോഗിക്കുന്ന ചിക്കൻ്റെ അതേ സൈസ് അതേ വലുപ്പത്തിലാണ് നമ്മൾ ചിക്കൻ കട്ട് ചെയ്തെടുത്തിരുന്നത്. ചിക്കനെല്ലാം നമ്മൾ കുറച്ച് ആവശ്യത്തിന് ഓയിലൊക്കെ ഒഴിച്ച് ഫ്രൈ ചെയ്തു. ഞാൻ വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. നമുക്ക് വെളിച്ചെണ്ണയിൽ താല്പര്യമില്ലെങ്കിൽ മറ്റുള്ള ഏത് ഓയിലും ഡീപ് ഫ്രൈ ആയിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ചിക്കൻ അവിടെ വറുത്തുകൊണ്ടിരിക്കുകയാണ്. അതിനുവേണ്ടി നമ്മൾ അല്പം സലാഡും കൂടി അതിൻ്റെ ഒപ്പം കൊടുക്കുന്നുണ്ട്. സലാഡ് ചിക്കൻ ഫ്രൈഡ് ഐറ്റത്തിൻ്റെ കൂടെ എപ്പോഴും അല്പം സലാഡ് കഴിക്കുന്നത് എപ്പോഴും ടേസ്റ്റാണ്. നിങ്ങൾ ബ്രെഡ് ഏതാണെങ്കിലും ബ്രെഡ് ചിക്കൻ്റെ കൂടെ ചപ്പാത്തിയോ പൊറോട്ടയോ നിങ്ങളുടെ ഇഷ്ടം പോലെ നിങ്ങൾ ഏതാണോ താല്പര്യം അത് നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഞാനിവിടെ അല്പം സലാഡും കൂടി ഇതിനൊപ്പം തയ്യാറാക്കുന്നുണ്ട്. കുക്കുംബറും തക്കാളിയും ഉള്ളിയും എല്ലാം ഇട്ട് ലെമൺ ജ്യൂസും ഇത്തിരി ഒലിവ് ഓയിൽ ഒഴിച്ചിട്ട് നല്ലൊരു സലാഡും കൂടി ഇതിനൊപ്പം നമ്മൾ റെഡിയാക്കണം. അപ്പോൾ ചിക്കൻ ഫ്രൈ നമ്മുടെ റെഡിയാണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ചിക്കൻ ഫ്രൈ, മാരിനേഷനൊക്കെ നന്നായിട്ട് ചെയ്ത് നല്ല ടേസ്റ്റുള്ള ചിക്കൻ ഫ്രൈ ഇപ്പോൾ റെഡിയാണ്. ഇനി നമ്മൾ നല്ലൊരു പ്ലേറ്റിലിട്ട് ചൂട്ടോട് കൂടി തന്നെ നമ്മൾ കഴിക്കാം. തീർച്ചയായും ഈ സ്പെഷ്യൽ റെസിപ്പി, സ്പെഷ്യൽ ചിക്കൻ ഫ്രൈ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയണം. നിങ്ങളുടെ എല്ലാവരും ഇത് ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. ബാക്കിയുള്ള ചിക്കൻ കൂടി നമ്മൾ വറുത്തെടുക്കുകയാണ്. ഏകദേശം 2 പ്രാവശ്യമായിട്ട് ഞാൻ ഓയിൽ കുറച്ച് വെച്ചിട്ടുള്ളൂ. 2 പ്രാവശ്യമായിട്ട് നമ്മൾ 2-3 പ്രാവശ്യമായിട്ട് നമ്മൾ ചിക്കൻ വറുത്തെടുക്കണം. അപ്പോൾ റെഡിയാണ്, നമ്മുടെ ചിക്കൻ റെഡിയാണ്. നല്ല ക്രിസ്പി ആയിട്ടുള്ള നല്ല മുരിഞ്ഞ നല്ല മണം വരുന്നുണ്ട്. നല്ല അതിൻ്റെ ഫ്രൈ ഉള്ള സാധനങ്ങളും കൂടിയുണ്ട്. അതും നല്ല ടേസ്റ്റാണ് കേട്ടോ. കുറച്ച് കറി ലീവ്സൊക്കെ നമ്മൾ ഒക്കെ വറുത്തിട്ട് നമ്മുടെ പ്ലേറ്റിലേക്ക് നമ്മൾ നമ്മുടെ ചിക്കനൊക്കെ അറേഞ്ച് ചെയ്യണം. അപ്പോൾ അതിൻ്റെ കൂടെ നമ്മൾ സലാഡുണ്ട്. ആ സലാഡും കൂടി നമ്മൾ കഴിക്കണം. നല്ല എല്ലാ ചിക്കൻ്റെ പീസും ഒരേ വലുപ്പത്തിലാക്കാൻ നോക്കണം. പിന്നെയുള്ള അതിൻ്റെ മസാല എല്ലാം നമ്മൾ ഫ്രൈ ചെയ്യണം. ഈ ക്രിസ്പി ഭാഗങ്ങളുണ്ടല്ലോ, മറ്റുള്ള മസാലകളൊക്കെ കൂടിയിരിക്കുന്ന ക്രിസ്പി ഇത് അവസാനം വരിയിടണം. എന്തായാലും ചിക്കൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും നന്ദി, താങ്ക് യു, ബൈ.